ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഇന്നൊരു വാച്ച് അൺബോക്സിങ് വീഡിയോ ആണ്. ഇതെൻ്റെ ഓൺലൈൻ പർച്ചേസ് ആണ്. ഇതിന് മുമ്പ് ഞാൻ ഇതുപോലെ ഓൺലൈനിൽ വാച്ച് അൺബോക്സ് ചെയ്ത വീഡിയോ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പം ഇതൊരു ബ്ലാക്ക് കളർ വാച്ചാണ്. ഇതിൻ്റെ കൂടെ ഡിജിറ്റൽ വാച്ചും ഉണ്ട്, ഫ്രീ ആണ്. ഡിജിറ്റൽ വാച്ചിന് ബട്ടൺ കിട്ടിയില്ല. ഈ വാച്ചാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഇത് വേറെ നല്ല സ്യൂട്ടബിളാണ്, കംഫർട്ടബിളും കൂടിയാണ്. അപ്പോൾ എനിക്ക് ഈ വാച്ച് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ ബൈ.